ബിഗ് ബോസ് രണ്ടാം സീസണിലെ പല സംഭവങ്ങളും പ്രേക്ഷകർക്ക് ഇന്നും മറക്കാനാകാത്തതാണ്. അക്കൂട്ടത്തിലൊന്നാണ് ഭക്ഷണത്തിന് വേണ്ടി നടന്ന തർക്കം. രാത്രിയിൽ എല്ലാവരും ഉറങ്ങുമ്പോഴാണ് ഈ തർക്കം നടന്നത്. വൈൽഡ് കാർഡ് എൻട്രിയിലൂടെ അഭിരാമിയും അമൃതയും എത്തിയ ശേഷം ബിഗ് ബോസിൽ രണ്ട് ഗ്രൂപ്പുകളായി തിരിയുകയും പിന്നീട് പലതരം പ്രശ്നങ്ങൾ ഉണ്ടാവുകയും ഒക്കെ ചെയ്തു. അമൃത, അഭിരാമി, രജിത്, സുജോ, അലക്സാൻഡ്ര തുടങ്ങിയവരൊക്കെയായിരുന്നു ഒരു ഗ്രൂപ്പ്. മറ്റേ ഗ്രൂപ്പ് ഫുക്രു, എലീന, ആര്യ തുടങ്ങിയവരും. പൂരിക്ക് വേണ്ടി രാത്രിയിൽ അടി ഉണ്ടാക്കിയത് പ്രേക്ഷകർ ഇനിയും മറന്നു കാണാനിടയില്ല. ഭക്ഷണം തരൂ, ഭക്ഷണം തരൂ എന്ന് വിളിച്ചുള്ള അമൃതയുടെ നിലവിളിയും പ്രേക്ഷകർ മറക്കാനിടയില്ല. ഇപ്പോൾ അത്തരത്തിലുള്ള ചില സംഭവങ്ങളാണ് ബിഗ് ബോസിന്റെ മൂന്നാം സീസണിലും നടക്കുന്നത്. ബിഗ് ബോസിന്റെ മൂന്നാം സീസണിൽ എത്തിയിരിക്കുന്നവർ ഇംഗ്ലീഷ്, ഹിന്ദി, തമിഴ്, തെലുങ്ക് തുടങ്ങി എല്ലാ ഭാഷകളിലെയും ബിഗ് ബോസ് അരച്ചു കലക്കിയാണ് വന്നിരിക്കുന്നതെന്ന് വ്യക്തമാണ്. അക്കൂട്ടത്തിലാണ് ഇപ്പോൾ പതിവ് പോലെ മറ്റൊരു സംഭവം ഉണ്ടായിരിക്കുന്നത്. എല്ലാവരും കൂടിയിരുന്ന് സംസാരിക്കുന്നതാണ് പ്രേക്ഷകർ കാണുന്നത്. എന്നാൽ വിഷയം ആപ്പിളാണ്. 28 ആപ്പിളാണ് ബിഗ് ബോസ് മത്സരാർത്ഥികൾക്കായി കൊണ്ടുവന്നത്. എന്നാൽ അത് തുല്യമായി വീതിക്കണമെന്നും അല്ല മുറിച്ച് വെച്ച് വീതിക്കണമെന്നുമൊക്കെയാണ് അഭിപ്രായ പ്രകടനങ്ങൾ. ഒരു ആപ്പിളിന്റെ പേരിലാണ് ചെകുത്താനും ദീപവും തമ്മിൽ അടി ഉണ്ടായതെന്ന് വരെ നോബി കൗണ്ടറുകൾ അടിക്കുന്നുണ്ട്. ആപ്പിൾ വീതം വയ്ക്കുന്ന കാര്യത്തിൽ പലരും പല അഭിപ്രായങ്ങളാണ് പറഞ്ഞത്. ഒടുവിൽ ഒരാൾക്ക് 2 ആപ്പിൾ വീതമാണ് ബിഗ് ബോസ് 28 ആപ്പിൾ കൊടുത്തുവിട്ടത്. അത് അങ്ങനെ തന്നെ വീതം വയ്ക്കണം എന്നാണ് എല്ലാവരും ആവശ്യപ്പെട്ടത്. എല്ലാവരുടെയും ആരോഗ്യനില കണക്കിലെടുത്താണ് അങ്ങനെ പറഞ്ഞതെന്നാണ് ഡിംപലിന്റെ വാദം. എന്നാൽ വന്നപ്പോൾ ഇവിടെ ഒരു കൂര ഫ്രൂട്ട്സ് ഉണ്ടായിരുന്നു എന്നും എന്നാൽ താൻ ഒന്നുപോലും എടുത്തിട്ടില്ലെന്നും എന്നാൽ അതിൽ വിഷമമില്ല എന്നും ഭാഗ്യലക്ഷ്മി പറയുന്നുണ്ട്. ആദ്യ സീസണിലെ പൂരിക്ക് വേണ്ടിയുള്ള അടിക്ക് പിന്നാലെയാണ് ഇപ്പോൾ രണ്ടാം സീസണിൽ ആപ്പിളിന് വേണ്ടി തർക്കം നടക്കുന്നത്. പിന്നാലെ ബിഗ് ബോസ് അംഗങ്ങൾ എല്ലാവരും തന്നെ സ്വന്തം ആപ്പിൾ കഴിക്കുന്നതിന്റെ ദൃശ്യങ്ങളും കാണാം. കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.